മമ്മി മമ്മി. ഹലോ എടി, നീ ടെൻഷൻ അടിക്കണ്ട. കുട്ടികളോട് എങ്ങനെ പെരുമാറണമെന്ന് ഞാൻ പറഞ്ഞുതരാം. അത് ഇത്ര വലിയ കാര്യമൊന്നല്ല. മമ്മി മമ്മി, ഇന്ന് ലൈറ്റ് ബ്ലൂ നന്നായിട്ടുണ്ടാവോ? ഡോർ ബ്ലൂ നന്നായിട്ടുണ്ടാവോ? മമ്മി മമ്മി ഒന്ന് പറഞ്ഞതാ. എടി, കുട്ടികൾ പറയുന്നൊന്ന് മനസ്സിലാക്കുകയാണ് വേണ്ടത്. നീ അവൾ പറയുന്നൊന്ന് ശ്രദ്ധിക്ക്. ആൻഡ് ഗീവ് ദം ക്വാളിറ്റി ടൈം. ഓക്കെ. സെക്ഷൻ 80C അത് കൊള്ളിക്കാൻ പറ്റില്ല. വേറെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ഞാൻ നോക്കട്ടെ. മോളെ, ഡാഡി ബിസിയാണ്. എടി, നിനക്ക് അങ്ങനെയൊക്കെ പറയാം. പുറമേന്ന് കാണുന്നവർക്ക് അങ്ങനെയൊക്കെ തോന്നും. വലിയ വീട്, കാറ്, നല്ല ശമ്പളമുള്ള ഭർത്താവ്, എല്ലാം ആയിന്നാ മറ്റുള്ളവരുടെ വിചാരം. എന്നോട് സംസാരിക്കാൻ അദ്ദേഹത്തിന് സമയമില്ല. എപ്പോഴും ഫോണും ലാപ്ടോപ്പാ. ഞങ്ങൾ ആരും പഠിപ്പിച്ചു കൊടുത്തിട്ടില്ല, പക്ഷെ അവൾ നന്നായി പാട്ട് പാടും. യു നോ, ഷീ ഡാൻസസ് വെൽ ഇൻ ടിക്ടോക്ക്. അതും വൈറലാണ്. അവൾ നന്നായി ചിത്രവും വരയ്ക്കും, പക്ഷേ പ്രോപ്പർ ട്രെയിനിങ് ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയിട്ടില്ല. പേപ്പേഴ്സ് എല്ലാം കറക്റ്റ് അല്ലേ? പേപ്പേഴ്സ് എല്ലാം കറക്റ്റ് ആണെങ്കിൽ മാത്രമേ എനിക്ക് പ്രൊസീഡ് ചെയ്യാൻ പറ്റുള്ളൂ. എടി, ഞാൻ പറയുന്നത് നീ മനസ്സിലാക്ക്. ഇത്ര സിറ്റുവേഷനിൽ ഹസ്ബൻഡിനോട് കുറച്ചുകൂടി മയത്തി പെരുമാറാൻ പഠിക്കണം. എന്നെ കൊണ്ട് പറ്റില്ല അത്. വെറുതെ മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാൻ പയ്യ മടുത്തു. എന്തൊരു ടെൻഷനാണ് എന്റെ ജോലിക്ക്. എല്ലാ ജോലിക്കും അതിൻ്റെ ടെൻഷൻ ഉണ്ട്. അതൊന്ന് കുടുംബത്തിൽ കൊണ്ടുവന്ന് വിളമ്പണ്ട. ഞാനിത് ആരോട് പറയും? നിനക്ക് സന്തോഷകരമായ കാര്യങ്ങൾ മാത്രം കേട്ടാൽ മതി. ഞാൻ വളർന്നു വന്ന സാഹചര്യം അതാണ്. നിങ്ങളുടെ ടെൻഷൻ കേട്ട് എന്റെ മൈഗ്രേൻ കൂട്ടാൻ ഒട്ടും താല്പര്യമില്ല. Thank you.
എന്റെ വിഷമം ഞാൻ ആരോട് പറയും? എന്റെ വിഷമം ഞാൻ ആരോട് പറയും? ഞാൻ ആരോട് പറയും?